ഹായ് ഫ്രണ്ട്സ്, വേനൽക്കാലമാണല്ലോ ഇത്. ഈ വേനൽക്കാലത്ത് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോയുടെ നേരത്തായ സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, ആ ബട്ടൺ അമർത്തുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ലൈക്കും ഷെയറും ചെയ്ത് മറക്കരുത്. അപ്പോൾ ഞാൻ വിടുന്ന പുതിയ വീഡിയോസുകൾ അപ്പോൾ നിങ്ങൾ കാണാനും കേൾക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. വേനൽക്കാലം കനക്കുകയാണ്. കൊടും ചൂടും വരൾച്ചയുമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഒരേ ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ജലസമൃദ്ധി കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ കുടിവെള്ളം മുട്ടിച്ചതാണ്. ഒരേ ഒരു ചോദ്യം, ജലസമൃദ്ധിയുടെ അനുഗ്രഹീതമായ നമ്മുടെ കുടിവെള്ളം മുട്ടിച്ചതാരാണ്? ജലസാക്ഷരതയുടെ പാഠങ്ങൾ പഠിക്കാൻ നാം ഇനിയും വൈകിക്കൂട. അവശേഷിക്കുന്ന ഒരു തുള്ളി പോലും പാഴാക്കാതിരിക്കാനും ലഭിക്കുന്ന വെള്ളം സംരക്ഷിക്കാനും വ്യക്തികൾക്കും കുടുംബത്തിനും പ്രാദേശിക കൂട്ടായ്മകൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു ചെറുവചനത്തിലൂടെ തുടങ്ങാം. ഭൂമിയുടെ ചോരയാണ് വെള്ളം. ഇരിക്കും കൊമ്പ് മുറിക്കുന്ന വിഡ്ഢിയായ മനുഷ്യനെക്കുറിച്ചുള്ള കഥ കുഞ്ഞുനാളിൽ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ജീവൻ അപകടപ്പെടുത്തിയ അയാളുടെ മണ്ടത്തരങ്ങൾ പലപ്പോഴും പല തലമുറ ചിരിച്ചു, അതിൽ ഗുണപാഠവും പഠിച്ചു. പക്ഷേ ജീവിത തിരക്കിൽപ്പെട്ട് നാം സ്വയം മുറിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൊമ്പിനെ കാണാതെ പോയി. ജലസമൃദ്ധിയുടെ ആ ശിഖരമിന്ന് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുകയാണ്. അതിനോടൊപ്പം നമ്മളും തായോട്ട് പതിച്ചു കൊണ്ടിരിക്കുകയാണ്. 44 നദികളും 50,000-ലേറെ കുളങ്ങളും 69,00,000 കിണറുകളും സ്വന്തമുള്ള വർഷം ശരാശരി 30,000 മില്ലി ലിറ്റർ മഴ ലഭിച്ചിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഈ മാർച്ച് മാസമാകുമ്പോൾ കുടിവെള്ളത്തിന് വേണ്ടി നട്ടംതിരിയുന്ന ജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് മുത്തശ്ശി കഥയിലെ ആ വിഡ്ഢിയായ മനുഷ്യനെക്കുറിച്ച് ഓർത്തുപോകുന്നത്. ആരാണ് ശരിക്കും നമ്മുടെ കുടിവെള്ളം മുത്തച്ഛത്? മഴ ചതിച്ചതോ അതോ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്ന മാറ്റമോ? 2013 കടുത്ത വരൾച്ചയുണ്ടായി. 2015-16 കാലഘട്ടത്തിൽ 27% മഴ കുറവുണ്ടായി. ഇത്തവണ കാലവർഷത്തിൽ 34% കുറവുണ്ടായി. തുലാവർഷം 69% കുറഞ്ഞു. 30,000 മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഈ വർഷം കിട്ടിയത് 1869 മില്ലിമീറ്ററാണ്. കിട്ടുന്ന മഴയുടെ 1% വെള്ളം മതി നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി കണക്കുകൾ പറയുന്നു. എന്നിട്ടും നാം എൻ്റെ കുടിനീരിന് പരക്കം പാഴും. നമ്മുടെ കരങ്ങളാൽ നമ്മൾ ഉണ്ടാക്കിയതാണോ ഈ വരൾച്ച പ്രതിസന്ധി? ജലസമൃദ്ധിയിൽ മതിമറന്ന് ധാരാളിത്തം ശീലിച്ചതാണ് ഇന്ന് വരൾച്ച രൂക്ഷമായ. അതുകൊണ്ട് തന്നെ ആദ്യം കുളിച്ച് എഴുതേണ്ടത് ശീലങ്ങളെയാണ്. നിത്യജീവിതത്തിൽ എല്ലാവിധ ഉപയോഗങ്ങൾക്കും ചെലവാക്കുന്ന വെള്ളം കഴിയുന്നത്ര കുറഞ്ഞാൽ വേനൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. എന്നാൽ യാന്ത്രിക പുരോഗതിയുടെ ചൂളം വിളികൾ ഒരു ജനസമൂഹത്തിനും അധിക നാൾ കേൾക്കാനാകില്ല. പൈതൃകമായി ലഭിച്ച ജലാംശയും ജലസമ്പത്തും പച്ചപ്പും മലയാളികൾ വീതിച്ചെടുത്തു. നാല് കെട്ടിടങ്ങളിലേക്ക് താമസം മാറിയതോടുകൂടി നമ്മുടെ ജലസമ്പത്തിൻ്റെ സംരക്ഷണം പലരും മറന്നുപോയി. പുരാതന കാലം മുതൽ ജലത്തിൻ്റെ മിതമായ ഉപയോഗം മലയാളികൾ ഉപയോഗിച്ചിരുന്നു. ഒരു സാധനമായിരുന്നു കിണ്ടി എന്ന് പറയുന്നത്. സുപരിചിതമായ ഒരു സാധനമായിരുന്നു പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എല്ലാ വീട്ടിൻ്റെയും വരാന്തയിൽ നിറസാന്നിധ്യമായിരുന്നു അത്തരം നിയന്ത്രിതമായ ജലവിനിയോഗത്തിൻ്റെ പാഠങ്ങൾ എന്നാണ് നമ്മുടെ മലയാളികൾ മറന്നുപോയത്. ദീർഘയാത്രകളിൽ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയങ്ങളിലൊക്കെ തന്നെ സ്റ്റേഷനിൽ വണ്ടി നിന്ന് കഴിഞ്ഞാൽ മലയാളികൾ കുപ്പിവെള്ളത്തിന് വേണ്ടി ഓടുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്നാൽ അന്യസംസ്ഥാന ആളുകൾ കുപ്പിയുമായിട്ട് വാട്ടർ ടാങ്കിൻ്റെ അടുത്തേക്ക് വെള്ളത്തിന് വേണ്ടി പോകുന്ന അവസ്ഥ ഇവിടെയാണ് ഈ മലയാളി പഠിക്കാത്തത്. പാദസഞ്ചയം വാർന്നൊഴുകിയ അളവ് സേതുബന്ധന ഉദ്യോഗമെന്നാണ് എന്ന് പറഞ്ഞ ജലം മുഴുവൻ വാർന്ന് ഒഴുകിപ്പോയ ശേഷം അണ കെട്ടിയിട്ടുണ്ട് കാര്യമാണ്. പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ചിന്തിക്കണം. നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ വരുന്ന കാലാവർഷം, ഈ കാലാവർഷത്തിൽ മഴവെള്ളം സംഭരിച്ചു വച്ചിട്ടില്ല എങ്കിൽ വരുന്ന ഒരു യുദ്ധം, മഹായുദ്ധം കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും.
നാം എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പണം കൊടുത്ത് വെള്ളം വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നമ്മുടെ കുടിവെള്ളം മുട്ടിയത്? എങ്ങനെയൊക്കെയാണ് അതിനുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടത്? നമ്മുടെ സന്നദ്ധ ക്ലബ്ബുകൾ, ഗവൺമെന്റുകൾ, അതുപോലെ ഓരോ ആളുകളും, പൊതുസമൂഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് പൊതുജലാശയങ്ങൾ വൃത്തിയായി സംരക്ഷിക്കുക, പൊട്ടിയതും ചോർച്ചയുള്ളതുമായ പൈപ്പുകളെല്ലാം അറ്റകുറ്റപ്പണികൾ നടത്തി ശുദ്ധീകരിക്കപ്പെടണം, വാട്ടർ തീം പാർക്കുകൾ അടച്ചിടുക, ചില വിനോദന പരിപാടികൾ നിയന്ത്രണം ഏർപ്പെടുത്തുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീടുമുറ്റത്ത് വീഴുന്ന മഴവെള്ളം നമ്മൾ തന്നെ സംരക്ഷിച്ച് നിർത്തുക. അങ്ങനെയെങ്കിൽ വരും തലമുറ നമുക്ക് ഒരു കൊടും വരൾച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അടുത്ത വേനലിൽ നമ്മൾ വെള്ളത്തിന് വേണ്ടി ഒരിക്കലും ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ വരികയില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇനി വരുന്ന ഒരു കാലഘട്ടം അത്ര സുഖകരമായ കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ജലാശയം സംരക്ഷിക്കാൻ വേണ്ടി നമുക്കൊരുമിച്ച് നിൽക്കാം. നല്ല സന്ദേശം നൽകി അടുത്തൊരു പുതിയ വീഡിയോ വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും നല്ല